ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ല ഒരു മഴ കിട്ടിയ ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് നല്ലൊരു ചിന്തയോടുകൂടി തന്നെ ആകാം. നമ്മൾ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാത്തതൊക്കെ പുറത്തു കൊടുത്ത് ചെയ്യിക്കാറുണ്ടല്ലേ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, നമ്മളുടെ ഒരു കാരിക്കേച്ചർ വരയ്ക്കാൻ ഒരാളെ സമീപിച്ച് അയാൾ അത് ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾക്കത് വരച്ച് കയ്യിൽ തന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നു, ഓ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞ കാര്യമെന്ന് വിചാരിക്കും. പക്ഷേ ചാർജസ് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പോൾ നമ്മൾ മനസ്സിലെങ്കിലും വിചാരിക്കും, അയ്യോ ഇതൊരു അക്രമമായി പോയല്ല, 10 മിനിറ്റ് മാത്രമാണ് ആ പുള്ളി ചിലവാക്കിയത്, പക്ഷേ ഇത്രയും രൂപയാണ് വാങ്ങിച്ചത്. നമ്മൾ ചിന്തിക്കാത്ത മറ്റൊരു കാര്യം അതിൻ്റെ പിന്നിലുള്ളത്, അയാൾ ആ ഒരു 10 മിനിറ്റ് നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തെങ്കിൽ, അത് മനോഹരമാക്കി നമ്മുടെ കയ്യിൽ തന്നെങ്കിൽ, അതിൻ്റെ പിന്നിൽ അയാൾ വർഷങ്ങൾ ഓണം അധ്വാനിച്ച് ചിലപ്പോൾ ഒരുപാട് പണം മുടക്കിയിട്ടൊക്കെ ആയിരിക്കും അത് പഠിച്ച് സ്വായത്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അയാളുടെ വർഷങ്ങളോളമുള്ള അധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മൾക്ക് 10 മിനിറ്റിനുള്ളിൽ തന്നത്. അപ്പോൾ നമ്മളുടെ കണ്ണിലതൊരു 10 മിനിറ്റ് മാത്രമാണ്, പക്ഷേ അയാളുടെ കണ്ണിലത് വർഷങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു ഫലം ആ ഒരു 10 മിനിറ്റിന് നമുക്ക് തന്നെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ വ്ളോഗിലേക്ക് നമ്മൾ കടന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പല പല കാര്യങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല മഴയുണ്ട്, പപ്പ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇത് സൺഡേ വ്ളോഗാണ്. സൺഡേ പപ്പക്ക് ജോലിയുണ്ട്, പോകാൻ നിൽക്കുന്നു, പക്ഷേ ശക്തമായ മഴ കൊണ്ട് ഇറങ്ങാൻ പറ്റാതെ നിൽക്കുന്നു. അപ്പോൾ പപ്പയ്ക്ക് ഇടക്ക് പല്ലുവേദന ഉണ്ടല്ലോ, അപ്പോൾ ഇന്ന് പല്ലുവേദന ഉള്ളതുകൊണ്ട് തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഞാൻ ഓട്സ് പാലിൽ കാച്ചിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഒരു ഹെൽത്ത് വേണ്ടേ, അതുകൊണ്ട് ഓട്സും പാലും കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നൂഡിൽസ് കൂടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാപ്പി ഇട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര മഴയും പെയ്യുന്നുണ്ട്. ഓട്സ് ആദ്യം കഴിക്കും, ഓട്സ് ഇടട്ടെ. എങ്ങനെയാണല്ലേ ഈ മഴയത്തെ, മഴയത്തെ എന്ത് പോക്കാണ്, ഈ ബൈക്കിന് പോകണ്ടേ. ജാക്സന് കാറെടുത്ത് പോയിക്കൂടെ, എന്താണ് കാര്യം? നൂഡിൽസ് കഴിക്കട്ടോ. എന്തൊരു മഴയാണ്, എങ്ങനെ പോകും ജാക്സൺ? ഭയങ്കര മഴ ദൈവമേ. ആ ഞാൻ ഇറങ്ങുമ്പോൾ അവളും വരും. എന്തിനാ കരയണത്, എന്തിനാ കരയണത്? ദേ വന്നെ പറഞ്ഞു. ആ എന്തേ, ആ ഞാൻ, നീയും ഇറങ്ങും, അതുകൊണ്ടാണ് ഞാനും ഇറങ്ങാതെ നിൽക്കുന്നത് ഇവിടെ. മഴ ഒന്ന് ക്ഷമിച്ചു. എന്താണ് എന്താണ്? ആ പോയിട്ട് വരട്ടെ പാപ്പ, ഇവിടെ ഓടിപ്പോകും. അതാണ് എനിക്ക് പോകാൻ പറ്റില്ല, ഗേറ്റടക്കാൻ. നിങ്ങൾ ആദ്യം ഓടി പുറത്തിറങ്ങും. ആ വിട്ടോ വിട്ടോ വിട്ടോ, ഞാൻ കൂട്ടിക്കോളാം, പോയിക്കോ.
അപ്പം ഞങ്ങൾ ഇന്ന് പള്ളിയിൽ പോകാൻ സാധിച്ചില്ല, ഞങ്ങൾക്ക് ആർക്കും തന്നെ പള്ളിയിൽ പോകാൻ സാധിച്ചില്ല. കാരണം രാവിലെ നമ്മൾ 5:30 മാസത്തിന് പോയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ പപ്പക്ക് പോകാൻ നേരമല്ല, പിന്നെ പോകാനും പറ്റില്ല അങ്ങനെ. അതുകൊണ്ട് പള്ളിയിൽ ഇന്ന് പോകാത്തൊരു ദിവസമായിരുന്നു. റോജറിന് കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ റോജർ ഉച്ചക്ക് കല്യാണത്തിനൊക്കെ പോയി, ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെയൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൈന് മാത്രമേ ഇന്ന് ഉച്ചക്ക് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റോജർ പോകുന്നതിന് മുമ്പായിട്ട് അവൻ ഇതേ പാല് മറ്റേ ഓട്സും ഏത്തപ്പഴവും ചേർത്തിട്ടുള്ള ഇത്തിരി ഹണിയൊക്കെ ചേർത്തിട്ടുള്ള സ്മൂത്തിയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ റയന് പഴം മതി എന്ന് പറഞ്ഞ്, റയന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇഷ്ടമില്ല, സാധാരണ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ പഴം മാത്രം റയന് കൊടുത്ത് സ്മൂത്തി റോജന് കൊടുത്ത് ഞാൻ തലേദിവസം ഉണ്ടാക്കി ആലു പൊറോട്ടയുടെ ബാക്കി ഫ്രിഡ്ജിലിരുന്ന് വെച്ചത് അതൊന്ന് ചൂടാക്കിയിട്ട് ഞാൻ കഴിച്ച്. റയൻ പഴം കഴിച്ചല്ല, പപ്പ കഴിച്ചത്, നൂഡിൽസ് കഴിച്ച്, പിന്നെ ഈ ഇത് ഓട്സ് കാച്ചിയാൽ മതി, സ്മൂതി വേണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത്. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ സ്മൂതി കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്, അപ്പോൾ ഏത്തപ്പഴം കൂടി ചെല്ലുമല്ല ഉള്ളിലേക്കെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആണ് പപ്പ പോയേക്കുന്നത്. അപ്പോൾ പപ്പക്ക് പല്ലുവേദന ഇടക്ക് വരും, അത് മാറും, വീണ്ടും വരും, അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ വെയിലൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ നീര് വീഴും, അങ്ങനെയാണ് പല്ലുവേദന കൂടുതലും വരുന്നത് കേട്ടോ. അപ്പോൾ പല്ലിന് കേടുണ്ട്, പക്ഷേ പുള്ളി അത് എടുക്കാനായിട്ട് എടുത്ത് കളയണം ശരിക്കും പറഞ്ഞാൽ. പല്ല് അത് എടുത്ത് കളയുന്നില്ല, അത് വേണ്ടെന്നാണ് പറഞ്ഞത്, എടുത്ത് കളഞ്ഞാൽ ശരിയാവില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ നമ്മൾ പിന്നെ എന്ത് പറയാനാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ഇത്തിരി പണികളുള്ള കാര്യങ്ങൾ ബെഡ്ഷീറ്റ് മാറ്റൽ അങ്ങനത്തെയൊക്കെ ഒന്ന് ചെയ്ത് കുറേ ഉണ്ട്, അലക്കാനൊക്കെ ആയിട്ട് ഒത്തിരി കിടക്കുന്നുണ്ട്. കാരണം ഈ മഴയതുകൊണ്ട് തന്നെ ഉണങ്ങണില്ല സാധനങ്ങൾ, അലക്കിയതൊന്നും ഉണങ്ങണില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ സാവധാനം ഓരോന്നേ എടുക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ റോജർ ബീഫ് കൊണ്ടുവന്ന് ബീഫ് മേടിച്ച് തന്നിട്ടാണ് കല്യാണത്തിൽ പോകാമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ബീഫ് മേടിക്കാൻ പോയിട്ടേ ഉള്ളൂ. ആ സമയത്ത് ബീഫിലേക്ക് വേണ്ട ആ ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഈ ഒരു ഇറച്ചിക്കറിയുടെ റെസിപ്പി നമ്മൾ അടുക്കള ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും കാണിച്ചിട്ടില്ല. നമ്മൾ വെളിച്ചെണ്ണക്കകത്ത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കാണിച്ചത് അരിഞ്ഞിട്ട് അങ്ങോട്ട് വഴറ്റിയിട്ട് അതിനകത്തേക്ക് മസാലപ്പൊടി ചേർത്തിട്ട് നല്ല കളർ മാറുന്നവരെ വഴറ്റണം. എന്നിട്ട് മാത്രം മസാലപ്പൊടി ചേർക്കാൻ പാടുള്ളൂ. മസാലപ്പൊടി എന്ന് പറയുമ്പോൾ ഗരം മസാലയുണ്ട്, മല്ലിപ്പൊടി, ഇത് ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, എന്നിട്ട് പച്ചമുളകിൻ്റെ എരിവും കുരുമുളകിൻ്റെ എരിവുമാണ് ഇതിനകത്ത് കൂടുതലുള്ളത്. അപ്പോൾ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികളിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് അത് തണുത്തിട്ട് മിക്സിയിലിട്ട് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ടാണ് നമ്മൾ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇറച്ചി വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതങ്ങോട്ട് റെഡിയാക്കി വെക്കാമല്ലോ. അപ്പോൾ ഇതിരുന്ന് തണുക്കുകയും ചെയ്യും, ഇറച്ചി ആ സമയത്ത് വരും, കട്ട് ചെയ്ത് അതൊന്ന് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം. ഉപ്പും വെള്ളമൊന്ന് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് വേവിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഈ മസാല ഇത് നമ്മൾ മിക്സിയിൽ അരച്ചതങ്ങോട്ട് ഇട്ടാൽ മതി. അപ്പോൾ ആ നേരം കൊണ്ട് എനിക്ക് കുറച്ച് കുരുമുളകും ചെറിയ ജീരകവും പെരും ജീരകവും ഒക്കെ പൊടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ട് വേഗം വേഗം പൊടിച്ച് കുപ്പിയിലേക്കാക്കി അതും വെച്ച്. അപ്പോൾ നമുക്ക് കറിയുടെ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിടാനായിട്ട് വളരെ എളുപ്പമല്ലേ. അപ്പോൾ അങ്ങനെ അതങ്ങോട്ട് ചെയ്ത് വെച്ച് ആ സമയത്ത് ഇറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 2 കിലോ ഇറച്ചിയാണ് കൊണ്ടുവന്നേക്കണത്. കാരണം ഇപ്പം നമ്മൾ ഇടക്ക് ഒന്ന് ഒരു കറി കൂടിയിട്ട് വെക്കാമല്ലോ, മഴക്കാലം അല്ലേ. ഒന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ ഇറച്ചിയെടുത്തൊരു ബിരിയാണി ഉണ്ടാക്കൽ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ റിച്ചാർഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബീഫിൻ്റെ കാര്യം കുറവായിരിക്കുള്ളൂ ഇവിടെ മേടിക്കണം. കാരണം ചിക്കൻ തന്നെയാണ് പുള്ളി കഴിക്കുന്നത്, ഞങ്ങളെല്ലാവരും ചിക്കൻ കഴിക്കും, പപ്പ മാത്രമല്ലേ ബീഫ് കഴിക്കുകയുള്ളൂ. അപ്പോൾ പപ്പ പറയും എനിക്ക് വേണ്ടി മാത്രം ഇട്ട് ഇത് മേടിക്കണ്ടെന്നേ പപ്പ പറയുള്ളൂ. അങ്ങനെയാണ്, അപ്പോൾ ബീഫ് മേടിക്കൽ കുറയും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കഴിഞ്ഞ് ഇനി ബീഫ് മേടിക്കൽ വളരെ കുറവായിരിക്കും എന്നാണ്, ഇത് ലാസ്റ്റ് മേടിക്കലാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ അതേ ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ആ വെള്ളം തന്നെ ഒഴിച്ചിട്ട് അരക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഈ ഒരു കറി നല്ല അടിപൊളിയായിട്ടുള്ള വേസ്റ്റ് ഒന്നും ഇല്ലാത്ത നല്ല ഗ്രേവി തിക്കായിട്ടിരിക്കുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് മുളക് പൊടിയുടെ അളവ് ഇത്തിരി കുറവായിരുന്നു. പിന്നെ ഏറ്റവും അവസാനമായപ്പോഴത്തേക്കാണ് എനിക്ക് മുളക് പൊടിയുടെ കളറ് ഒട്ടും തന്നെ ഇല്ലാന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഇത്തിരി കൂടി മുളക് പൊടി ചുമ്മാ എന്നെ മീതിലേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് നേരം കൂടി തിളപ്പിച്ചെടുത്ത് അപ്പോൾ ഇത്തിരി നല്ല കളർ കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരിത്തിരി തക്കാളിയും വേപ്പിലയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയിട്ട് മാറ്റും. അത് കറിയെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം അതിൻ്റെ മീതിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറി താളിക്കുന്നത് ഇനിയിപ്പോൾ സവാളയുടെ ആവശ്യമൊന്നുമില്ല, നമ്മളെല്ലാം ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ടല്ലോ. ഇത് കഴിഞ്ഞിട്ട് അതേ എണ്ണയിൽ തന്നെയാണ് ആ ഒരു മിക്സിയിൽ അരച്ചത് നമ്മൾ വെള്ളം വറ്റിച്ച് നല്ല എണ്ണ തെളിയുന്ന വിധത്തിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറേയധികം വേപ്പില ചേർത്തിടണം. ആ വേപ്പിലയുടെ നല്ലൊരു ഫ്ലേവർ ഈ കറിക്കുണ്ടതും നല്ലതാണ്. നല്ല നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് മല്ലിയിലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കോരി മാറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ അരച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു.
എന്നിട്ട് നമ്മളത് ചെറിയ തീരിട്ടിട്ട് സാവധാനം ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കളറുണ്ടായിരുന്നില്ല കേട്ടോ, റെഡ് കളർ ഉണ്ടായിരുന്നില്ല. കുരുമുളകിൻ്റെ കളർ ഇത്തിരി ഡാർക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും അവസാനമാണ് ഞാൻ എനിക്ക് തോന്നിയത് കളർ കുറവാണെന്ന്. അതുവരെയും കളർ വരുമെന്ന് വിചാരിച്ചാൽ വെയിറ്റ് ചെയ്ത്, പക്ഷേ കളർ വന്നില്ല. അപ്പോൾ ഞാൻ ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട്, അപ്പോൾ നിങ്ങളും അങ്ങനെയൊക്കെ മുളക് പൊടി മീതിലിട്ടാലും മതി, കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്കെന്തായാലും ഈ ഇറച്ചിക്കറിയിൽ ഉരുളക്കിഴങ്ങ് കുറച്ച് അധികം ഇടുന്നത് തന്നെയാണ് ഇഷ്ടം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് കുറച്ച് അധികം ഞാൻ കട്ട് ചെയ്ത് വെച്ചെങ്കിലിട്ട് ഇപ്പോൾ കൂടുതൽ പോലെ തോന്നിയിട്ട് കുറച്ചെടുത്ത് മാറ്റിയിട്ടാണ്. അപ്പോൾ അത് ഇതേ നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇനി അതിനെ ഒന്നുകൂടി മൂടിയിട്ടിട്ട് ഉരുളക്കിഴങ്ങ് വെന്തെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മീതിലേക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് വെന്താണെന്ന് ഞാൻ നോക്കണേന്ന് കേട്ടോ. എന്നിട്ട് ഇത് ഗാർണിഷ് ചെയ്തിട്ട് അടച്ചു വെക്കുക. അപ്പോൾ കുറച്ചും കൂടി വേപ്പില നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. അപ്പോൾ അതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കഴിക്കാനായിട്ട് എടുത്തപ്പോൾ നല്ല സെറ്റായിട്ട് കുറുകി ഇരിക്കുന്നുണ്ട് കേട്ടോ കറി. അപ്പോൾ റോജർ ഇറച്ചി മേടിച്ചിട്ടുണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ ഒരുപാട് നെയ്യുള്ള ഇറച്ചിയൊന്നും അവൻ കൊണ്ടുവരാറില്ല, നല്ല ഇറച്ചിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നെയ്യുടെ പ്രശ്നമൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും റൈനും മാത്രമേ ഉള്ളൂ കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം പപ്പ ഇനി വൈകിട്ടാകും വരുമ്പോഴേക്കും. റോജറും കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൻ ഫ്രണ്ടിൻ്റെ വീട്ടിലിരുന്നിട്ട്, ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഫ്രണ്ട്, അവൻ്റെ വീട്ടിലിരുന്നിട്ട് അങ്ങനെ രാത്രിയാണ് എത്തിയത്. അത്രയും നേരം, കാരണം ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല, കല്യാണ വീട്ടിൽ കല്യാണത്തിന് പോയിട്ട് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് അപ്പം തന്നെ അവൻ ഇങ്ങനെ ഫ്രണ്ട് വിളിച്ച് അങ്ങനെ പോയിട്ട് അവിടെ ഇരുന്നിട്ട്, ഞങ്ങൾ റിലേറ്റീവും കൂടിയാണ്, ഫ്രണ്ട് മാത്രമല്ല, അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ച്. അപ്പോൾ ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ഞാനങ്ങനെ വിളിക്കില്ല, കുട്ടികൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വിളിച്ച് ശല്യം ചെയ്യാറില്ല. അവർ തന്നെ എന്നെ വിളിച്ച് പറയും ഞങ്ങൾ ഇത്തിരി താമസിക്കോട്ടാ എന്നുള്ളത് പറയും. എനിക്കറിയാം അവർ വിളിക്കുമെന്നുള്ളത്. നമ്മളെന്തിനാ അവരെ വിളിച്ച് ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല. ആൺകുട്ടികളെ ഫ്രീ ആയിട്ട് വിടാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ, അതുകൊണ്ട് തന്നെ ഞാൻ വിളിക്കാറില്ല. അപ്പോൾ അവൻ രാത്രിയാണ് വന്നത്. അപ്പോൾ ഞാൻ ദേ കറി ഞാനും റോജറും കഴിച്ചതിന് ശേഷമുള്ളത് ഇതിനകത്തേക്ക് മാറ്റി. കാരണം നമ്മൾ അയൺ പാത്രങ്ങളിൽ കുക്ക് ചെയ്ത് രാത്രി വരെ വെച്ചേക്കരുത്. നമ്മൾ ആ ചൂടാറുമ്പോൾ അതിനകത്ത് നിന്ന്, ചൂടാറുന്നതിന് മുമ്പ് തന്നെ അതിനകത്ത് നിന്ന് മാറ്റിയേക്കണം. എന്നിട്ട് ആ പാത്രം ഞാൻ കഴുകിയെടുത്തിട്ട്, ഇപ്പം നല്ല മഴയതുകൊണ്ട് തന്നെ വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റില്ല, അതുകൊണ്ട് ദൈവം ഒന്ന് ചൂട് കയറ്റിയിട്ട് എണ്ണ പുരട്ടി അങ്ങോട്ട് മാറ്റിയാണ് ചെയ്യണത്. ഇത് അത്യാവശ്യം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇത് തുരുമ്പ് എടുത്ത് പോകട്ടെ. അപ്പോൾ നമ്മളിന്ന് നല്ല, അപ്പോൾ അതിനുശേഷം പിന്നീട് പപ്പ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞാനൊരു ചുക്ക് കാപ്പിയൊക്കെ ഇട്ടു. നല്ല മഴയത്ത് ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാൻ നല്ല രസമല്ല. അപ്പോൾ ഈ കരിപ്പട്ടിയിൽ ചുക്കും ഈ സംഭവങ്ങൾ, കുരുമുളക്, ജീരകം, ഗ്രാമ്പു ഇതെല്ലാം കൂടി ചേർന്നിട്ട് എരിവുണ്ട്, പക്ഷേ ഒട്ടും തന്നെ മധുരം ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കിതിൽ പഞ്ചസാരയും കൂടി ഇടേണ്ടി വന്നു. കാരണം പഞ്ചസാരയ്ക്ക് വേണ്ടി കരിപ്പെട്ടി കൂടുതൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാൻ പറ്റാത്ത അത്രയും എരിവുള്ള പോലെ തോന്നി കേട്ടോ. അപ്പോൾ അത് നല്ലതാണത്, പക്ഷേ ഇത്തിരി മധുരം കൂടി ഇട്ടാലാണ് ടേസ്റ്റ്. പഞ്ചസാരയും കൂടി അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ശർക്കര ചേർക്കണം. ഞാനപ്പോൾ ഇത്തിരി പഞ്ചസാരയും ഇട്ടത്. ഇനി അടുത്ത ദിവസം ശർക്കര ചേർത്തിട്ട് ചെയ്ത് നോക്കാം. കാരണം എൻ്റെ കയ്യിൽ ശർക്കര ഉരുക്കിയതുണ്ട്, അതിട്ടിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ പപ്പയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മഴയത്തിരുന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രം അത് കഴിച്ച്. റായനൊന്നും കഴിക്കുന്നില്ല, റോജർ ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ റെബേക്ക എനിക്ക് കൊണ്ടുവന്ന് തന്ന സന്തോഷ് ഫ്രൂട്ട് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് ഞാൻ കാണിച്ചതിൻ്റെ ഉൾവശം ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതുപോലെ കുരുവുണ്ട്, ആ കുരു നമ്മൾക്ക് അതിൻ്റെ പുറത്തെ കാര്യങ്ങൾ കഴിക്കാം കേട്ടോ. കുരു കഴിക്കണ്ട, അതിൻ്റെ ആ ഒരു ഇത് നല്ലൊരു പുളി, നല്ല ടേസ്റ്റ് അത്. പിന്നെ ഇത് യഥാർത്ഥത്തിൽ കഴിക്കേണ്ടത് സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് ആ ഉള്ളിലുള്ള ഭാഗം കഴിക്കണം, കുരുവിൻ്റെ ചുറ്റുമുള്ളത്. അപ്പോൾ സ്കിൻ ഇതുപോലെ കളഞ്ഞിട്ട് ഇങ്ങനെ ചത്തിയിട്ട് ഇത് ഉപ്പ് കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുക്കിയൊക്കെ കഴിക്കാം. പക്ഷേ ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു. കാരണം ഇതിന് ഒരു പുളി രസമാണ്. നമ്മൾ വലിയ ജാമ്പക്കയില്ലേ, വെള്ള കളറുള്ള വലിയ ജാമ്പക്ക, അധികം ജ്യൂസി അല്ലാത്ത ആ ജാമ്പക്കയുടെ അതേ ടേസ്റ്റും അതേപോലെ തന്നെ ഇരിക്കണത് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട റയനാണ് ഇത് മൊത്തം കഴിച്ച് തീർത്ത ആൾ. കാരണം റയന് പച്ചമാങ്ങ കഴിക്കണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ അവന് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ പപ്പക്ക് കൊടുത്തില്ല, കാരണം പപ്പക്ക് ഇത്തിരി പല്ലുവേന ഉള്ളതുകൊണ്ട് ഞാൻ കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അത് എടുത്ത് കഴിച്ചായിരുന്നിട്ടാണ്. അപ്പോൾ വീണ്ടും ദേ ഒരു ചായയും കൂടി, പാൽച്ചായ ഇട്ടിട്ട് ഞാനും പപ്പയും കൂടി ഇട്ട് ആ ഒരു പാൽച്ചായയും കൂടി കഴിച്ചിട്ട്. കാരണം മഴയത്ത് നമ്മൾക്കൊരിത്തിരി ചായയും കാപ്പിയൊക്കെ കുടിക്കാനായിട്ട് തോന്നും. അത് നല്ല രസമാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടം അങ്ങനെ കഴിക്കണത് കേട്ടോ. അപ്പം ഞാനത് ചായ എടുത്തിട്ട് ദേ പപ്പ അവിടെ റെസ്റ്റ് ചെയ്യുന്നതാണ്. ജോലി കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ പാട്ടൊക്കെ കേട്ട് വീഡിയോയൊക്കെ കണ്ട് അവിടെ കിടന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പപ്പക്കും ഭയങ്കര ഇഷ്ടമാണ്. പപ്പയ്ക്ക് എത്ര ചായയും കാപ്പിയും കൊടുത്താലും ഭയങ്കര സന്തോഷമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ പപ്പക്കധികം ചൂടൊന്നും വേണ്ട, എനിക്ക് നല്ല തിളച്ച വായ പൊള്ളണ ചൂടി കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ചൂടായിട്ട് തന്നെ പപ്പക്ക് കൊടുക്കും. പപ്പ സാവധാനം ആറ്റി കഴിച്ചോളൂ കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ പപ്പക്ക് ഭയങ്കര ഹാപ്പി അങ്ങനെ ചായ കൊണ്ടേ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു ഡിന്നർ റെസിപ്പി കൂടിയിട്ട് ഇതിനെ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
ഡിന്നർ റെസിപ്പി എന്ന് പറയുമ്പോൾ ഒരു ഹനീത്ത്, ഇതുവരെയും ഞാൻ വെച്ചിട്ടില്ല ഹനീത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മസാലപ്പൊടി ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക്, ടീസ്പൂൺ ഇത് കറിയാമ്പു, ഒരു ടീസ്പൂൺ ഏലക്കായ, പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുഴമല്ലി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഏതായാലും മുഴമല്ലി ഇല്ല, അതുകൊണ്ട് ഞാൻ അത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഈ മല്ലിപ്പൊടി, മല്ലി മുഴുവൻ ഇല്ലാത്തതുകൊണ്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ മല്ലി ഇതിനെ കൂടി ചേർത്തിട്ട് ഏറ്റവും അവസാനം ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കൊന്ന് ചൂടാക്കിയിട്ടിങ്ങോട്ട് ഇറക്കുക. അതാണ് അതിൻ്റെ ഒരു മസാലയുടെ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 3/4 kg ഇറച്ചിക്ക് ഇത് ചിക്കന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇത്തിരി കൂടി കൂടി അല്ലെങ്കിൽ നന്നായിരുന്നെന്ന് പിന്നീട് തോന്നി. അപ്പോൾ ഇത് നമ്മളെവിടെയാണ് ചിക്കൻ വേവിക്കാൻ വേണ്ടി വെക്കണം അതേ പാത്രത്തിൽ തന്നെ ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സമയത്ത് മാത്രം നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മുഴുവൻമല്ലി ഇല്ലാത്തതുകൊണ്ട് കേട്ടോ, ഉണ്ടെങ്കിൽ മുഴുവൻമല്ലി ഒന്നിച്ചിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു 2 tbsp മല്ലിപ്പൊടിയും 1 tsp മഞ്ഞൾപ്പൊടിയും ചേർത്ത്, അപ്പോൾ ഈ പൊടികൾ ചേർക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് തീ കത്തിക്കരുത്, വളരെ സിമ്മിൽ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണം മാറി നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് അത് ഓഫ് ചെയ്തിട്ട് നമുക്ക് മിക്സിഡ് ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് ഈ ജാറിലേക്ക് തന്നെയാണ് ഈ പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മൾ ആ പൊടിയിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ചിക്കന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്ത് പിന്നെ അതിനകത്തേക്ക് നമ്മൾ 1 tbsp വിനാഗിരി കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മളുടെ ഈ മസാല അങ്ങോട്ട് കൊട്ടിയിട്ടിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചത് ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരുപാട് നേരം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നല്ലതാണ്. ഒരുപാട് നേരം വെക്കുമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ 1/2 മണിക്കൂറോ 1 മണിക്കൂറോ പുറത്ത് വെക്കുക. ഇപ്പം ഞാനെടുത്തേക്കണത് ബോൺലെസ് ആയിട്ടുള്ള ചെറിയ പീസുകളായതുകൊണ്ട് ഞാനിത് ഒന്നും ചെയ്തിട്ടില്ല, വരഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങൾ വലിയ പീസാണെങ്കിൽ വരഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ വെറുതെ ഇത് ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുത്തി ഒന്ന് ചെറുതായിട്ട്, അത് എൻ്റെ ആവശ്യമില്ല, ചെറിയ പീസുകളാണ്. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് അതവിടെ മാരിനേറ്റ് ചെയ്ത് 1/2 മണിക്കൂർ 1 മണിക്കൂർ നമ്മൾ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട തക്കാളി, സവാള, ക്യാപ്സിക്കം, ഈ 3 സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും വേണ്ട, ഞാൻ കുറച്ചധികം എടുത്ത് വെച്ചതേ ഉള്ളൂ. ഒരു ഇപ്പോൾ ഞാൻ എടുത്തതിന് ഒരു വലിയൊരു സവാളയൊക്കെ മതിയാകും. ഇത് റൈസിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ, ഇനിയിപ്പോൾ ചിക്കനിലേക്ക് ഒരു സാധനങ്ങൾ നമുക്ക് ചേർക്കാനില്ല. അപ്പോൾ റൈസിലേക്ക് ഇത് മുഴുവൻ ചേർക്കുമ്പോൾ സവാളയൊന്നും ചേർത്ത പോലെ തോന്നാതെ ഇരിക്കാനായിട്ടാണ് നമ്മൾ കൊത്തിയരിഞ്ഞ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും ചോറിൻ്റെ അകത്ത് സവാള കിടക്കുന്നതായിട്ടൊന്നും നമുക്ക് തോന്നില്ല. അപ്പോൾ ഇത്രയൊന്നും വേണ്ട, ഞാനിതിപ്പോൾ അരിഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് എൻ്റെ പകുതിയോളം എടുത്ത് വെച്ച്. അപ്പോൾ ക്യാപ്സിക്കം എൻ്റെ കയ്യിലൊരു പീസ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ കേട്ടോ. ശരിക്കും ഒരു ഫുൾ ക്യാപ്സിക്കമീന് വേണം, അത് പല കളറിലെ ക്യാപ്സിക്കം ഒക്കെ ഇടണമെങ്കിൽ നല്ലതാണ്, ഫ്ലേവറ് പല ഇതാണ് ഓരോ ക്യാപ്സിക്കത്തിൻ്റെ കളർ വ്യത്യാസം വരുമ്പോഴേ. അപ്പോൾ അതെല്ലാം കൂടി ചേരുമ്പോൾ നല്ലതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മാത്രം ഞാൻ എടുത്ത്, പിന്നെ 2 തക്കാളി, അതും മുഴുവൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. 4 തക്കാളി എടുത്ത് ഞാൻ വെച്ചിട്ട് 2 എണ്ണം കട്ട് ചെയ്തെങ്കിൽ അതിൻ്റെ പോലും എടുത്തില്ല, ഒരു പകുതി എടുത്തിട്ടുള്ളൂ, 1 തക്കാളി എടുത്തിട്ടുള്ളൂ, പിന്നെ ഒരു നാരങ്ങ, ഉണക്ക നാരങ്ങ. അപ്പോൾ ഏകദേശം അത് 1/2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അതിനകത്തേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. കാരണം നമ്മളുടെ ഈ സ്റ്റോക്ക് വെള്ളം വെച്ചിട്ടാണ് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അത് ശരിക്കും വെന്ത് കഴിയുമ്പോഴേക്കും എപ്പോഴും ഇതിന് അധികം മൂക്കാത്ത കോഴി എടുക്കാനാണ് അവർ പറയുന്നത്. പക്ഷേ മൂക്കാത്ത കോഴി എടുത്ത് കഴിയുമ്പോഴേക്കും വെന്തലിഞ്ഞ് പോകും, അതൊരു കുഴപ്പമുണ്ട്, പീസുകളൊക്കെ പൊടിഞ്ഞ് പോകും. ഇപ്പം തന്നെ ഇത് അധികം മൂക്കാത്ത കോഴിയാണ്, അപ്പോൾ ഏകദേശം പൊടിപൊടി പോലെ ആയി. ഒന്നാമത് ഞാൻ ബോൺലെസ് ആണല്ലോ എടുത്തേക്കണത്, അപ്പോൾ അങ്ങനെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും പൊടിപൊടി പോലെ ആണ്ട് അങ്ങനെ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ചിക്കൻ വെച്ചിട്ട് ചെയ്ത് നോക്കട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ആ ചിക്കൻ ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ റൈസിനകത്തേക്ക് ഇത്തിരി കറിയാമ്പൂ, ഏലക്ക 2-3 എണ്ണം. അപ്പോൾ ഞാൻ 1/2 kg റൈസ്, നമ്മുടെ കൈമ റൈസ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടാണ് കൈമ റൈസ് മേടിച്ചതെങ്കിലും ഈ ഒരു സംഭവത്തിന് ഞങ്ങൾക്ക് 3 ആൾക്കും മാത്രം മതി, പപ്പക്ക് വേണ്ടില്ല. അതുകൊണ്ട് ഞാൻ 1/2 kg കൈമ റൈസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതിന് ശരിക്കും ഇത് സെല്ലറൈസ് എടുക്കരുതെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ സെല്ലറൈസ് എടുത്തതുമില്ല, കൈമ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഏലക്കായും കറിയാമ്പും, ഇതിനകത്ത് പട്ട ചേർക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഏലക്കായും കറിയാമ്പും ചേർത്തിട്ട് സവാള ഇട്ടിട്ട് ഇവിടെ പതിയെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതിൻ്റെ
ആ ഒരു സ്റ്റോക്കൊന്ന് അരിച്ചെടുക്കുക. ഒരിത്തിരി സ്റ്റോക്ക് അതിൻ്റെ കൂട്ടത്തിലേക്ക് കിടന്നോട്ടെ കേട്ടോ. അപ്പോൾ ചെറിയ എല്ലിൻ്റെ പീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചോറിൽ പെടാതിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ റൈസ് വേവിക്കുമ്പോൾ നമ്മൾ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് വെച്ചിട്ടല്ലേ സാധാരണ വേവിക്കുന്നത്. അപ്പോൾ ഈ ഒരു എന്താ സ്റ്റോക്ക് വെള്ളം ആദ്യം അളന്ന് നോക്കുക. അളന്ന് നോക്കിയിട്ട് ടോട്ടൽ എത്ര കപ്പ് വെള്ളമാണ് നമുക്ക് ഒഴിക്കാനുള്ളത്, അതിൻ്റെ എത്ര കപ്പ് ഈ ഇത് സ്റ്റോക്ക് ഉണ്ട്, ബാക്കിയുള്ളത് വെള്ളം ചേർത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാക്കിയ വെള്ളം തന്നെ ഒഴിക്കണമായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഇതുപോലെ സവാള ഒന്ന് വഴണ്ട് ഒന്ന് നേരി ഒരു നിറം മാറി വരുമ്പോഴേക്കും അതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തേക്ക് ക്യാപ്സിക്കം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നിച്ച് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് അധികമൊന്നും ഇട്ട് വഴറ്റണമെന്നില്ല, ഒന്ന് പതിയൊന്നായാൽ മതി. കാരണം നമ്മൾ ഇതിനകത്തേക്ക് ഇനി റൈസ് ഇട്ട് എല്ലാം കൂടി ഒന്നിച്ച് കിടന്ന് വേകാനുള്ളതാണ്. അപ്പോൾ ഈ ഇത് നമ്മൾ വെള്ളം ചേർക്കുന്ന സമയത്ത് ഉപ്പൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മളുടെ ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുണ്ട്. പിന്നെ ഈ ഒരു പച്ചക്കറി നമ്മൾ അതായത് സവാളയൊക്കെ വഴറ്റിയപ്പോഴും നേരൊരു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഉപ്പിടുക. ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് വെള്ളം അളന്നെടുത്തപ്പോഴത്തേക്കും അത് 1 കപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് 2 കപ്പ് അരിയാണ്. 2 കപ്പ് അരിക്ക് ഞാൻ 4 കപ്പ് വെള്ളം എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ 1 കപ്പ് നമ്മുടെ ചിക്കൻ വേവിച്ച സ്റ്റോക്ക് ഒഴിച്ചിട്ടുണ്ട്. ബാക്കി 3 കപ്പ് നമ്മൾ ചൂടുവെള്ളം, ഞാനിവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 കപ്പ് ആ ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ 3 കപ്പിന് 1 കപ്പ് കുറച്ചിട്ടാണ് ഒഴിക്കുന്നത്. കാരണം കൈമ റൈസിൻ്റെ വേവ് എനിക്ക് അറിയാൻ പാടില്ല. നിങ്ങൾക്ക് സാധാരണ വേവ് അറിയുന്ന അരിയാണെന്നുണ്ടെങ്കിൽ ഇരട്ടി വെള്ളം വെക്കാം. അപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം കുറച്ചാണ് വെച്ചത്. എന്നിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കാമല്ല, വെന്ത് കുഴഞ്ഞു പോയാലെന്നുള്ളൊരു പേടിയോണ്ട് ഞാൻ 3 കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ സ്റ്റോക്ക് എടുത്ത പാത്രമൊക്കെ കഴുകി എല്ലാം കളയാതെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. അപ്പോൾ ഉപ്പ് സാധാരണ 1 കപ്പിന് 250 ml 1 കപ്പിന് 1 ടീസ്പൂൺ ഉപ്പ് കറക്റ്റ് ആയിരിക്കും. പക്ഷേ ഇപ്പം നമ്മൾ അതിൽ താഴെ ഉപ്പ് ഇട്ടാൽ മതിയാവും. പിന്നെ നിങ്ങൾക്കിത് ചിക്കൻ ഇത്രയും കൂടി നല്ലൊരു ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ്റെ ക്യൂബ് നമ്മുടെ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോഴത്തേക്കും അതിനെ കൂടിയിട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ആ ഒരു സ്റ്റോക്കിൽ ചിക്കൻ്റെ ആ ഒരു സ്റ്റോക്കിൻ്റെ ക്യൂബിൻ്റെ കൂടി ആ ഒരു ടേസ്റ്റ് കിട്ടും. അത് സൂപ്പറായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് ഉണ്ടെങ്കിൽ അത് കൂടി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്താൽ മതി കേട്ടോ, ചിക്കൻ വേവിക്കുമ്പോൾ. അപ്പോൾ ചിക്കനിലും ആ രുചി കിട്ടി, നമ്മുടെ റൈസിൽ ആ വെള്ളം ഒഴിക്കുമ്പോഴും ആ രുചി കിട്ടി. അപ്പോൾ നമ്മുടെ ആ ഒരു ഉണക്ക നാരങ്ങയും കൂടി ചേർത്ത് ഇത് കഴുകി ഊറ്റി വെച്ചാൽ, കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, കഴുകി ഊറ്റി വെച്ചാൽ നമ്മുടെ കൈമ റൈസ്. ഏറ്റവും ആദ്യമായിട്ടാണ് ഞാൻ ഈ കൈമ റൈസ് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എനിക്ക് അറിയാനും കൂടി വയ്യ സത്യത്തിൽ, കൈമ റൈസും ജീരകശാല അരിയും ഒന്ന് തന്നെയാണ് എന്നൊക്കെയാണ് ഞാൻ പണ്ട് വിചാരിച്ചിരുന്നത്. ഇപ്പോഴാണ് കൂടുതലും മനസ്സിലാക്കുന്നത്. കാരണം എനിക്ക് ഏതൊരു റൈസ് വേവിച്ചാലും എപ്പോഴും കുഴഞ്ഞു പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഏകദേശം എല്ലാ റൈസും ഏകദേശം കറക്റ്റായിട്ടൊക്കെ എടുക്കാനുള്ള ഒരു കഴിവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പല റൈസും ഞാനിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജീരകശാല ഒട്ടും തന്നെ മേടിക്കാതെയും ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു ചിക്കൻ്റെ അകത്ത് ആ ഒരു സ്റ്റോക്ക് മാറ്റി അതിനകത്ത് കുറച്ചൊരു സ്റ്റോക്ക് നമ്മൾ ഇട്ടിട്ടുമുണ്ട്. കാരണം ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ഇതിനൊന്ന് മൊരിയിച്ചെടുക്കണം. അധികം കൂടി ഹാർഡാക്കിയിട്ടല്ല, അതുകൊണ്ടാണ് നമ്മൾ മൂടി വെച്ചിട്ട് മൊരിയിച്ചെടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ആ ചിക്കൻ്റെ സ്റ്റോക്കും ഉണ്ട്, ഈ എണ്ണയും കൂടി ചേർന്നിട്ട് അതിനെ മറിച്ച് മറിച്ചിട്ടിട്ട് നമ്മളൊന്ന് പതിയൊന്ന് അതിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ കാര്യങ്ങളൊന്നും ചേർക്കാനില്ല. ഇത്തിരി കുരുമുളക് പൊടി മാത്രമാണ് ഇനി നമ്മുടെ ആ ചിക്കൻ്റെ അകത്ത് ചേർക്കാനുള്ളത്. കാരണം ഇതൊരു ഡാർക്ക് കളറിലിരിക്കേണ്ട ഒരു കറിയാണ് ആ ഒരു ചിക്കൻ, ഡാർക്ക് കളറിലായിരിക്കേണ്ടത്. അപ്പോൾ ഇത് ഇത് മട്ടൺ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും ഒക്കെ ഈ ഹനീത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. അങ്ങനെ അത് ഏകദേശം ആയി വരുമ്പോൾ നല്ലൊരു സ്മെല്ലും അതുപോലെ കളറും ഒക്കെ ഒന്ന് മാറി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇറക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഇതുപോലെ വെതറിയിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് മൂടിയോടെ വെക്കാം. അപ്പോൾ ഇനി നമുക്ക് റൈസിൻ്റെ എങ്ങനെയാണ് ഇരിക്കണമെന്ന് നോക്കാം. റൈസ് ഞാനിടയ്ക്ക് തിളച്ച വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കൂടി വേവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കൈമ റൈസിന് കുഴഞ്ഞൊന്നും പോകണില്ലായിരുന്നു, നല്ല വേവുണ്ടുള്ള പോലെ എനിക്ക് തോന്നി. ആദ്യമായിട്ട് വെച്ചതുകൊണ്ട് എനിക്കൊരു പിടുത്തമില്ലല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ്. പിന്നെ ഇതിനകത്ത് പറയാനുള്ളത് നമ്മളുടെ കുഴിമന്തി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണ് ഇത് ഇഷ്ടപ്പെടുന്നത് കേട്ടോ.
അല്ലാതെ ഇപ്പോൾ ചിലർക്ക് കുഴിമന്തി വെച്ചിട്ട് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവരിത് വെച്ച് നോക്കരുത്. കുഴിമന്തി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ധൈര്യമായിട്ട് വെച്ച് നോക്കുക. കുഴിമന്തിനേക്കാളും നല്ല ടേസ്റ്റുള്ളൊരു റൈസാണിത്. കാരണം നല്ല മസാല അതുപോലെ ചിക്കൻ സ്റ്റോക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തൊരു വെള്ളത്തിലല്ലേ ഇത് വെന്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചിക്കൻ സ്റ്റോക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടിയൊക്കെ മസാല ചേർത്താലും കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ ചിക്കൻ ബോൺലെസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിഞ്ഞ പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ അത് ചിക്കൻ എല്ലുള്ളത് തന്നെ എടുക്കാൻ ആയിക്കൊള്ളൂ നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനത്തെ സെർവ് ചെയ്യാനായിട്ട് എടുത്തു വെച്ച്. അപ്പോൾ പപ്പ ഈ പ്രദേശത്തേക്ക് വരില്ല. ഇതിൻ്റെ മണം പോലും പപ്പയ്ക്ക് ഇഷ്ടമില്ല. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഞാനേ അത് ഒഴിക്കരുത്. അതാ തിരി സാലഡ് ഇവിടെ നടക്കുന്നത് മൊത്തം സ്ക്രിപ്റ്റഡ് ആണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വന്ന ആള് ബീഫ് റോസ്റ്റും വെള്ളയപ്പോ അല്ലേ, ബീഫ് റോസ്റ്റ് വെള്ളയപ്പോ അന്ന് അവിടെ ഇതി ഇത് ഇട്ട് ഇന്നടാ കൂട്ടി ഇതിന്റെ അഭിപ്രായം പറയട്ടെ കഴിച്ചിട്ട്. ആ കഴിച്ചിട്ട് മയണൈസിന് മുട്ടയില്ല, നമ്മ മുട്ട പൊരിക്കാൻ പോയിട്ടില്ലല്ലോ. കാപ്സിക്കം ഉണ്ട്, തക്കാളി ഉണ്ട്, സവാള ഉണ്ട്, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് കൈവായ്സ് കിട്ടില്ല അപ്പോ കൈമ റൈസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല ഫ്ലേവറും അതുപോലെ തന്നെ വെന്ത് കുഴഞ്ഞൊന്നും പോകുന്നൊന്നും ഇല്ല. അപ്പോൾ ഇനിയും മേടിച്ചിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ളത് റൂബി കുഞ്ഞിൻ്റെ കളികൾ മാത്രമാണ്. ഇനി നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. താങ്ക് യു. മമ്മിയുടെ പുതപ്പ് കടിച്ച് കീറണാവും ഞാൻ. കൊണ്ട് കൈ എന്തോ കണ്ടിട്ടുണ്ടെന്നാണ് ഞങ്ങൾ അടിച്ചത്. നാട്ടുകാരെടുത്തിട്ട് നാട്ടുകാരെടുത്തിട്ട്
നേരക്കരിച്ചാണ്. അതിനാണ് ഞാൻ വന്നത് ഇവിടെ. അപ്പോഴാണ് ഇത് കണ്ടത്. വലിച്ചൂരിയ കത്തി ചൂസ്റ്റിക് ഉണ്ട്, ജെർക്കി ഉണ്ട്. മറ്റേതിന്റെ മണം അതിന്റെ മണം അത് ഇഷ്ടമല്ലേ. എന്റെ അടുത്ത് നടന്നത് ഇങ്ങനെ നമ്മളെ അടുത്ത് വന്ന് കടന്നത് ഇങ്ങനെ. കൊച്ചുക്ക് ഒരെണ്ണം കൂടി കൊടുക്കണ കൊച്ചു നോക്കണ്ടാ. നമ്മുടെ അരികിൽ വന്നു